ഞാൻ പോയി വണ്ടിയുടെ ഓണറൊക്കെ ഉണ്ടോ വണ്ടിയുടെ ഓണറാണ് ഈ ഇതെവിടെ വണ്ടി ഇവിടെ ഇറങ്ങി വന്നിട്ട് അയ്യോ മൂക്ക് നിൽക്കുവാ ടൈറ്റ് ആക്കാനോ വണ്ടി നോക്കട്ടെ തിരിച്ചടിക്കാൻ ലോറ്
ചേട്ടാ ദേശീയ ടച്ച് ചെയ്ത് ചേട്ടാ ഡോറ് ഓ മാറിയല്ലേ എന്നിട്ട് ഡോറ് വലിച്ചടിച്ച് അടച്ച് ഡോറ് അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഡോറ് പങ്കുവയ്ക്കുന്നോണ്ടേ അടക്കം ഇരുപല്ലില്ലാത്ത പോലെ ആയിപ്പോ എല്ലാവരും കൂടി ഇച്ചിരി ഞങ്ങൾക്ക് അതിനെപ്പറ്റി ആർക്കും അവിടെ ഒന്നും താഴ്ചയില്ല ഇത് ഭയങ്കര താഴ്ന്നു എല്ലാം കൂടെ ഇടയിൽ പോയി എന്താണോ അറിയാൻ ഒരു അതിലില്ല അതുകൊണ്ട് ഏത് സമയം പോവാം മതി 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 ആ ഡോറുകൾ അധികം